പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപദാം സഗണിതാം ശ്രീ വിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തു തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे मदेकबन्धु मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानन्दा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 18-ാം അധ്യായം ശ്ലോകം 19. കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. മാതാജി കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയോ വ്രതേസ്തോ ഋഷികേശരം സതോ ആരാധ്യലോകേ പദ്മാശസദേ അന്യം താസാം നേ വൈ പരിപാന്ത്യപത്യം പ്രിയം ധനായും ക്ഷീയതോ അസ്വതന്ത്രഃ. സ്ത്രിയോ വ്രതേസ്ത്വാ ഋഷികേശരം സദോ ആരാധ്യലോകേ പതിമാശസദേ അന്യം താസാന്നതേ വൈ പരിപാന്ത്യപത്യം പ്രിയം ധനായും ക്ഷീയതോ അസ്വതന്ത്രഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയോ വ്രതേസ്ത്വാ ഋഷികേശരം സദോ ഋഷികേശരാസദോ ആരാധ്യലോകേ പതിമാശസദേ അന്യം താസാന്നതേ വൈ പരിപാന്ത്യപത്യം പ്രിയം ധനായും ക്ഷീയതോ അസ്വതന്ത്രഃ.
പ്രിയം പ്രിയംദനായോഷീയതോ യോ വ്രതൈസ്ത്വാ ഋഷികേശരം സദോ സ്ത്രീയോ ആരാധ്യലോകേ പതിമാശസദേ അന്യം ആരാധ്യലോകേ താസാന ദേവൈ പരിപാന്യ പത്യം പ്രിയം ധനായൂംഷിയതോ അസ്വതന്ത്രഃ ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലുക. ഹരേ കൃഷ്ണ. മാതിശാമദേദസ് മതജി ചൊല്ലുക. മതജി ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। प्रियो व्रतस्त्वा ऋषिकेशरं सदो क्याराध्यलोके पतिमाशा सदेन्यं तासां न ते वै परिपाद्य पत्यं प्रियं धनायुं शीयतो स्वतन्त्रता। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ഇന്നലെ ആരൊക്കെ പറഞ്ഞിരുന്നു ശ്ലോകം ചൊല്ലാൻ താല്പര്യം? അങ്ങനെയുള്ളവര് ഹാൻഡ് റൈസ് ചെയ്ത മതി, കയ്യർത്തിയ മതി. അവസാനം ഓർഡറിൽ വിളിക്കും നിങ്ങൾ കേട്ടോ. വിജയനാരായണ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രിയോ വ്രതസ്ത്വാ ഋഷികേശ്വരം സ്വതോ ആരാധ്യലോകേ പരിമാസാസന്യം താസാം ന ദേവൈ പരിപാന്ത്യപത്യം പ്രിയം ധനായുംഷിയതോ അസ്വതന്ത്രതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീയോ വ്രതൈസ്ത്വാ ഋഷികേശരം സദോ ആരാധ്യലോകേ പതിമാശാസദേ അന്യം താസാം ന തേ വൈ പരിപാന്ത്യപത്യം പ്രിയം ധനായുംഷി യതോ അസ്വതന്ത്ര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീയോ വ്രതൈസ്ത്വാ ഋഷികേശ്വരം സ്വതോ ഹ്യാരാധ്യലോകേ പതിമാശാസദേ അന്യം താസാം ന ദേവൈ പരിപാന്ത്യ പത്യം പ്രിയം ധനായുംഷി യതോ അസ്വതന്ത്രാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലു. पूजे। ओम नमो भगवते वासुदेवाय। स्त्रियो हृदयस्त्वा ऋषिकेश्वरं सदो याराध्यलोके प्रतिमाशा सदेन्यं तासां न देवै परिपाल्य पद्यं प्रियं धनायुंसि यतो स्वतन्त्रताः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. രംഗമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രിയോ വ്രതൈസ്ത്വാ ഋഷികേശ്വരം സ്വദോ ഹ്യാരാധ്യലോകേ പതിമാശാസത്തെ അന്യം താസാം ന തേ വൈ പരിപാന്ത്യപത്യം പ്രിയം ധനായൂംഷി യതോ അസ്വതന്ത്രാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയോ വ്രതൈസ്ത്വാ ഋഷികേശ്വരം സ്വതോ ആരാധ്യലോകേ പ്രതിമാശാസദേന്യം താസാം ന തേ വൈ പരിപാന്ത്യപത്യം പ്രിയം ധനായുംഷി യതോ സ്വതന്ത്രാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീയോ വ്രതസ്ഥോ ഋഷികേശരം സ്വതോ ആരാധ്യലോകേ പതിമാശസ്തന്യം താസാം ന ദേവൈ പരിപാന്ത്യപത്യം പ്രിയം ധനായുംഷി യതോ സ്വതന്ത്രഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീയോ വ്രതൈസ്ത്വാ ഋഷികേശ്വരം സ്വതോ ഹ്യാരാധ്യലോകേ പതിമാശാസദേന്യം
താസാർണതേ വൈ പരിപാന്ത്യപത്യം പ്രിയം ധനായുംഷി യതോ സ്വതന്ത്രാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഗജലക്ഷ്മി മാതാജി ചൊല്ലുക. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രണാം ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രിയോ വ്രതൈസ്ത്വാ കൃഷികേശരം സ്വതോ ഹ്യാരാധ്യ ലോകേ പ്രതിമാശ സദേന്യം താസാന ദേവൈ പരിപാന്ധ്യവത്യം പ്രിയം ധനായുഷി യതോ സ്വതന്ത്രതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഇൻവൈറ്റ് ചെയ്തു. ഓക്കെ, സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രിയോ വ്രതൈസ്ത്വാ ഹൃഷികേശ്വരം സുതോ ഹ്യാരാധ്യ ലോകേ പതിമാശാസതേന്യം താസാം ന ദേവൈ പരിപാന്ത്യപത്യം പ്രിയം ധനായുംഷി യതോ അസ്വതന്ത്രാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീയോ വ്രതൈസ്ത്വാ ഋഷികേശ്വരം സ്വദേഹി ആരാധ്യ ലോകേ പ്രതിമാശാസതേന്യം താസാം ന തേ വൈ പരിപാത്യപത്യം പ്രിയം ധനായുംഷേ യതോ സ്വതന്ത്രഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തന ഭാഗത്ത് നോക്കാം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് തീർച്ചയായും എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പൂർണ്ണ സ്വതന്ത്രനായ യജമാനാണ്. അതുകൊണ്ട് തങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി ഒരു ഭർത്താവിനെ ലഭിക്കുവാൻ കഠിനവ്രതങ്ങളോടെ അങ്ങയെ ഉപാസിക്കുന്ന സ്ത്രീകൾ തീർച്ചയായും മായാശക്തി കീഴിലാണ്. അത്തരമൊരു ഭർത്താവിന് തങ്ങൾക്കോ തങ്ങളുടെ സന്താനങ്ങൾക്കോ സംരക്ഷണം നൽകാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവനെ അവരുടെ സമ്പത്തോ ആയുസ്സോ പരിരക്ഷിക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ സ്വയം അങ്ങേക്ക് കീഴിലുള്ള കാലത്തിന്റെയും ഫലേച്ഛാകർമ്മ ഫലങ്ങളുടെയും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെയും ആശ്രിതനാണ്. ഈ ശ്ലോകത്തിൽ ലക്ഷ്മി ദേവി അഥവാ രമ നല്ല ഭർത്താവിനെ ലഭിക്കുവാൻ ഭഗവാനെ ആരാധിക്കുന്ന സ്ത്രീകളോട് അനുകമ്പ പ്രകടിപ്പിക്കുന്നു. അത്തരം സ്ത്രീകൾ സന്താനങ്ങൾ, സമ്പത്ത്, ദീർഘായുസ് അങ്ങനെ അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം നേടി സന്തോഷപൂർവ്വം ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിലും അവർക്കതിന് സാധിക്കാറില്ല. ഭൗതിക ലോകത്തിൽ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന ആൾ പരമദിഗോത്ത പുരുഷനായ ഭഗവാന്റെ ആശ്രിതനാണ്. സ്വന്തം ഫലേച്ഛാ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ ആശ്രയിക്കുന്ന ഒരുവനെ അവന്റെ ഭാര്യയെയും അവരുടെ സന്താനങ്ങളെയും സമ്പത്തും ആയുസ്സും സംരക്ഷിക്കുവാൻ കഴിയാത്തതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിനാൽ വാസ്തവത്തിൽ എല്ലാ സ്ത്രീകളുടെയും ഭർത്താവ് കൃഷ്ണനാണ്. പരമോന്നതനായ ഭർത്താവ്. ഗോപികമാർ മുക്താത്മാക്കളായിരുന്നതിനാൽ അവർക്ക് ഈ വസ്തുത അറിയാമായിരുന്നു. അതുമൂലം അവർ അവരുടെ ഭൗതികരായ ഭർത്താക്കന്മാരെ തള്ളിക്കളയും യഥാർത്ഥ ഭർത്താവായ കൃഷ്ണനെ സ്വീകരിക്കുകയും ചെയ്തു. കൃഷ്ണൻ ഗോപികമാരുടെ മാത്രമല്ല എല്ലാ ജീവസത്തകളുടെയും ഭർത്താവാണ്. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പ്രകൃതി അഥവാ സ്ത്രീ എന്ന് വിവരിക്കപ്പെട്ടിട്ടുള്ള പുരുഷ അഥവാ പുരുഷൻ, പുരുഷ എന്നല്ല, എല്ലാ ജീവസത്തുകളുടെയും ഭർത്താവാണെന്ന് എല്ലാവരും പരിപൂർണമായി മനസ്സിലാക്കണം. ഭഗവത്ഗീത 10:12 കൃഷ്ണനെ മാത്രമേ പുരുഷൻ എന്ന് സംബോധന ചെയ്യപ്പെടുന്നുള്ളൂ. പരം ബ്രഹ്മ പരന്ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും. പരബ്രഹ്മ പരന്ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും. അങ്ങ് പരമമായ ബ്രഹ്മവും ആത്യന്തികനും പരമമായ ധാമവും പവിത്രീകരിക്കുന്നവരും നിരപേക്ഷ സത്യവും ശാശ്വതമായി ദിവ്യനായ വ്യക്തിയുമാണ്. അങ്ങ് ആദിദൈവം എന്നും അതീന്ദ്രിയൻ എന്നും മൂലവും അജനും സർവവ്യാപിയായ സൗന്ദര്യവുമാകുന്നു. കൃഷ്ണനാണ് യഥാർത്ഥ പുരുഷൻ, ജീവസത്തകൾ പ്രകൃതിയും. അപ്രകാരം കൃഷ്ണൻ ആസ്വാദകനും
ജീവസത്തകളെല്ലാം അദ്ദേഹത്താൽ ആസ്വദിക്കപ്പെടാൻ ഉദ്ദേശിക്കപ്പെട്ടവരുമാണ്. ആയതിനാൽ തന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു ഭൗതിക ഭർത്താവിനെ തേടുന്ന ഏതൊരു സ്ത്രീയും, ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഭർത്താവാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു പുരുഷനും മായയുടെ പിടിയിലാണ്. ഒരു ഭർത്താവായി തീരുക എന്നാൽ ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും സമ്പത്തും സുരക്ഷിതത്വവും നൽകി സംരക്ഷിക്കുക എന്നാണ് അർത്ഥം. എങ്ങനെ തന്നെ ആയാലും ഒരു ഭൗതിക ഭർത്താവ് അവന്റെ കർമ്മങ്ങളുടെ ആശ്രിതനാകിയാൽ അവനാൽ ഇത് അസാധ്യമാണ്. കർമ്മണാ ദൈവ നേത്രേണ, അവന്റെ പരിതസ്ഥിതികളെല്ലാം അവന്റെ കഴിഞ്ഞ ഫലേച്ഛാ കർമ്മങ്ങളാൽ നിശ്ചയിക്കപ്പെട്ടതാണ്. അതിനാൽ തനിക്ക് തന്റെ ഭാര്യയെ സംരക്ഷിക്കുവാൻ കഴിയുമെന്ന് ഒരുവൻ അഭിമാനത്തോടെ ചിന്തിക്കുന്ന പക്ഷം അവൻ മായയിലാണ്. ഒരേ ഒരു ഭർത്താവ് കൃഷ്ണൻ മാത്രമാകിയാൽ ഈ ഭൗതിക ലോകത്തിൽ ഭാര്യാഭർത്തൃബന്ധം സമ്പൂർണമല്ല. നമുക്ക് വിവാഹിതരാകാൻ ആഗ്രഹമുള്ളതിനാൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് എന്ന് പറയപ്പെടുന്ന ഒരാളെയും ഒരു ഭർത്താവിന് ഭാര്യ എന്ന് വിളിക്കപ്പെടുന്ന ഒരാളെയും ഇരുവരുടെയും പരസ്പര സംതൃപ്തിക്ക് വേണ്ടി അനുവദിച്ചു നൽകുന്നുവെന്ന് മാത്രം. ഈശോപനിഷത്തിൽ ഇങ്ങനെ പറയുന്നു, തേന തക്തേന ഭുഞ്ചീത, ഭഗവാൻ ഓരോരുത്തർക്കും അവരവർക്ക് അർഹമായത് നൽകുന്നു. വാസ്തവത്തിൽ എല്ലാ ജീവസത്തുകളും പ്രകൃതി അഥവാ സ്ത്രീകളാകുന്നു. കൃഷ്ണൻ മാത്രം ഭർത്താവാകുന്നു. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ യാരേച്ചേനാചായസേ തൈച്ചേക്കാരെ നൃത്യ. ചേതന ചരിതാമൃതം ആദിലീല 5:142 പറയുന്നു, ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ യാരേച്ചേനാചായസേ തൈച്ചേക്കാരെ നൃത്യ. എല്ലാവരുടെയും യഥാർത്ഥ യജമാനൻ അഥവാ ഭർത്താവ് കൃഷ്ണനും ഭർത്താവിന്റെയോ ഭാര്യയുടെയോ രൂപം സ്വീകരിക്കുന്നവരെല്ലാം അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നൃത്തം ചവിട്ടുന്നവരുമാണ്. ഭാര്യാഭർത്താക്കന്മാർക്ക് ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി സംയോജിക്കുവാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇന്ദ്രിയങ്ങളെ പ്രവർത്തന സജ്ജമാക്കുന്നത് ഋഷികേശനാകിയാൽ അദ്ദേഹമാണ് യഥാർത്ഥ ഭർത്താവ്. പ്രഭുപാദ് കീ ജയ്. 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈപതി സ്യാദ കുതോ ഭയസ്വയം സമന്തദപ്പാതി ഭയാതുരം ജനം സയേകയേവേതരദാമിതോ ഭയം നൈവാത്മലാഭാദതി മന്യതേ പരം. സവൈപതി സ്യാദ കുതോ ഭയസ്വയം സമന്തദപ്പാതി ഭയാതുരം ജനം സയേകയേവേതരദാമിതോ ഭയം നൈവാത്മലാഭാദതി മന്യതേ പരം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളത് ചൊല്ലിക്കോ. ഓക്കെ, അനിത മതജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ചൊല്ലി. നേരത്തെ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈപതി സ്യാദ കുതോ ഭയാ സ്വയം സമന്തദാപാതി ഭയാതുരം ജനം സ ഏക ഏവൈതരധാമിതോ ഭയം നൈവാത്മലാഭാദതി മന്യതേ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ശാരദാ ശോഭസ്ന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവേപതി സ്യാദകുതോ ഭയസ്വയം സമന്തദപാതി ഭയാതുരജനം സമേകവേ ഏവേതരധാമിതോ ഭയം നൈവാത്മലാഭാദതി മന്യതേ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈപതി സാദ്യ കുതോ ഭയസ്വയം സമന്തദപാതി ഭയാതുരം ജനം സ ഏക ഏവേതരദാമിതോ ഭയം നൈവാത്മലാഭാദതി മന്യതേ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈപതി സ്യാദ കുതോ ഭയസ്വയം സമന്തദപാതി ഭയാതുരം ജനം സ ഏക ഏവേതരധാമിതോ ഭയം നൈവാത്മലാഭാദതി മന്യതേ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
सावित्री मिश्री देवी माता जी चलिए। हरे कृष्ण प्रभु जी, प्रणाम हरे प्रभु जी। कृष्णा, प्रणाम सर। ओम नमो भगवते वासुदेवाय। स वै पदी स्यादकुतोऽभयं स्वयं समन्ददपादिपयादुरं जनं स एक एवेदरदामिदोभयं नैवात्मलापादति मन्यते परम्। हरे कृष्ण प्रभु जी। हरे कृष्णा। अलसलामन माता जी चलिए। हरे कृष्णा। अनम्यूट करो माता जी। हरे कृष्णा। हरे कृष्णा प्रभु जी, हरे चलिए कृष्णा। चलिए। ओम नमो भगवते वासुदेवाय। सवैव पदि स्यादकुतोऽभय स्वयं समन्ददपादिपयातुरं जनं स एक एवेदरदामितोभयं नैवात्तलाभादति मन्यते परम्। हरे कृष्ण प्रभु जी, हरे कृष्णा। हरे कृष्णा। अब इधर भारतीय माता जी चलिए। हरे हरे कृष्णा। कृष्णा प्रभु जी। हाँ ओम चलिए। नमो भगवते वासुदेवाय। स वै पदी स्यादकुतोऽभय स्वयं समन्ददापादिभयातुरं जनं स एक एवेतरथा मिथो भया नैवात्मदाभादभिमन्यते परम्। हरे कृष्णा। हरे कृष्णा। अलसला जी माता जी चलिए। हरे हरे कृष्णा। कृष्णा प्रभु जी। हरे कृष्णा चलिए। ओम नमो भगवते वासुदेवाय। सवैपदि स्यादकुतो भय स्वयं समन्तद पादिभयातुरं जनं स एक एवेतरधामिथो भयं नैवात्मलाभादधिमन्यते परम्। हरे कृष्णा प्रभु जी। हरे कृष्णा। उषा नायर माता जी चलिए। माता जी हरे कृष्णा। हरे कृष्णा प्रभु जी, हरे कृष्णा। ओम नमो भगवते वासुदेवाय। स वै पदि स्यादकुतोऽभय स्वयं समन्ददपादिभयातुरं जनं स एक एवेतरथामितो भयं नैवात्मलाभादधिमन्यते परम्। हरे कृष्णा प्रभु जी, हरे हरे। कृष्णा। गीता सी माता जी चलिए। माता जी हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स वै पदि स्यादकुतोऽभय स्वयं समन्ददपादिभयातुरं जनं स एक एवेदरथामिधो भयं नैवात्मलाभादधिमन्यते परम्। हरे कृष्णा प्रभु जी। हरे कृष्णा। गीता टी माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स वै पदि स्यादकुतोऽभय स्वयं समन्ददपादिभयातुरं जनं स एक एवेतरथामिथो भयं नैवात्मलाभात् अधिमन्यते परम्। हरे कृष्ण प्रभु जी। हरे कृष्णा। विजय माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। सवे पदि स्यादकुतो भयस्वयं समन्तदपादिभयातुरं जनं स एक एवेतरथामिधो भयं नैवात्मलाभादधिमन्यते परम्। हरे कृष्ण प्रभु। हरे कृष्णा. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവം മറ്റാർക്കും ചൊല്ലാണ്ട് പിന്നീട് വരുന്ന ശ്ലോകം ചൊല്ലാം. വിവർത്തനം ഭാവാത്മ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ ജയ്. ഒരിക്കലും ഭയപ്പെടാത്ത, നേരെ മറിച്ച് ഭയമുള്ള എല്ലാ വ്യക്തികൾക്കും അഭയം നൽകുന്ന അദ്ദേഹം ഒരാൾക്ക് മാത്രമേ വാസ്തവത്തിൽ ഭർത്താവും സംരക്ഷകനുമാവാൻ കഴിയുകയുള്ളൂ. ആകയാൽ എന്റെ ഭഗവാനെ, അങ്ങൊരുവൻ മാത്രമാണ് ഭർത്താവ്. മറ്റാർക്കും ആ പദവി അവകാശപ്പെടാൻ കഴിയുകയില്ല. അങ്ങ് മാത്രമായിരുന്നില്ല ഏക ഭർത്താവെങ്കിൽ അങ്ങ് മറ്റുള്ളവരെ ഭയപ്പെടുമായിരുന്നു. അതുകൊണ്ട് സകല വൈദിക സാഹിത്യങ്ങളും അഭ്യസിച്ചുള്ള വ്യക്തികൾ എല്ലാവരുടെയും ഭഗവത് പദമായി അങ്ങയെ അംഗീകരിക്കുകയും മറ്റാർക്കും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായ ഒരു ഭർത്താവോ ഉടമയോ ആകാൻ കഴിയുകയില്ലെന്ന് കരുതുകയും ചെയ്തു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമികളുടെ പ്രഭുപാദിക്ക് ചെയ്യും. ഭർത്താവിന്റെ അഥവാ രക്ഷകർത്താവിന്റെ അർത്ഥം ഇവിടെ വ്യക്തമായി വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾ ഒരു ഭർത്താവ്, രക്ഷകർത്താവ്, ഭരണാധികാരി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് മുതലായ പദവികളുടെ
യഥാർത്ഥ അർത്ഥം ഗ്രഹിക്കാതെ അത്തരം ഉന്നത ഉന്നത പദവികൾ നേടാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിലെമ്പാടും തീർച്ചയായും പ്രപഞ്ചത്തിലുടനീളം ധാരാളം ആളുകൾ തങ്ങൾ ഭർത്താക്കന്മാരോ രക്ഷാകർത്താക്കളോ രാഷ്ട്രീയ നേതാക്കളോ ആണെന്ന് കുറെ കാലത്തേക്ക് അവകാശപ്പെടുന്നു. പക്ഷെ പരമോന്നതനായ ഭഗവാൻ നിശ്ചിത കാലയളവിനുള്ളിൽ അവരെ അവരുടെ പദവികളിൽ നിന്ന് നീക്കാൻ ആഗ്രഹിക്കുകയും തൽക്ഷണം അവരുടെ പദവികളെല്ലാം ഇല്ലാതായി തീരുകയും ചെയ്യും. ആയതിനാൽ വാസ്തവത്തിൽ ജ്ഞാനമുള്ളവരും ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതിയുള്ളവരും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനെ അല്ലാത്ത മറ്റാരെയും നേതാവോ ഭർത്താവോ സംരക്ഷകനോ ആയി അംഗീകരിക്കുകയില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭഗവത്ഗീത 18:66 പറയുന്നു, അഹം ത്വാ സർവ പാപേഭ്യോ മോക്ഷിഷ്യാമി മാശു. ഞാൻ നിന്നെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും. കൃഷ്ണന് ആരെയും ഭയമില്ല. നേരെ മറിച്ച് എല്ലാവരും കൃഷ്ണന് ഭയപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് തന്റെ കീഴിലുള്ള ഒരു ജീവസത്യക്ക് സംരക്ഷണം നൽകാൻ യഥാർത്ഥത്തിൽ സാധിക്കും. നേതാക്കളെന്നോ അഥവാ ഏകാധിപതികളെന്നോ പറയപ്പെടുന്നവർ സമ്പൂർണമായും ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിലായതിനാൽ മറ്റുള്ളവർക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകാൻ അവരാലാവില്ല. നിത്യാഹങ്കാരം മൂലം അവരങ്ങനെ അവകാശപ്പെടുമെങ്കിലും നദേ വിദുസ്സാർത്ഥ ഗതിം ഹി വിഷ്ണു, പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനെ യജമാനായി സ്വീകരിക്കുന്നതിലാണ് ഒരുവന്റെ യഥാർത്ഥ പുരോഗതി നിലകൊള്ളുന്നത്. ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ അറിയുന്നില്ല. സർവശക്തനും സർവവുമായ രാഷ്ട്രീയ നേതാവും ഭർത്താവും രക്ഷാകർത്താവും ഒക്കെയായി അഭിനയിച്ച് സ്വയം അബദ്ധത്തിൽ ചാടുകയും മറ്റുള്ളവരെ ചാടിക്കുകയും ചെയ്യുന്നതിന് പകരം കൃഷ്ണാബോധ പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്ന വർഷം പരമോന്നത ഭർത്താവായ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും പഠിക്കാൻ കഴിയും. പ്രഭുപാദ് കി ജയ്. 21ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യാ തസ്യ ദേ പാദസരോരുഹാർഹണം നിഗാമയേ സാഖിലകാമലംബടാ തദേവ രാസീപ്സിതമീപ്സിതോർച്ഛിതോ യത് ഭഗ്നയാഞ്ചാ ഭഗവൻ പ്രദപ്യതേ. യാ തസ്യ ദേ പാദസരോരുഹാർഹണം നിഗാമയേ സാഖിലകാമലംബടാ തദേവ രാസീപ്സിതമീപ്സിതോർച്ഛിതോ യദ്ഭഗ്നയാഞ്ചാ ഭഗവൻ പ്രദപ്യതേ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൈ ഉയർത്താം, ചൊല്ലാം. രതി ആചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാ തസ്യ തേ പാദസരോരുഹാർഹണം നിഗാമയേ സാഖില കാമലംബട തദേവ രാസീപ്സിതമീപ്സിതോർച്ഛിതോ യദ്ഭക്തയാച ഭഗവൻ പ്രദപ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. യാ തസ്യ തേ പാദസരോരുഹാർഹണം നിഗാമയേത് സാഖില കാമലംബടാ തദേവ രാസീപ്സിതമീപ്സിതോർച്ഛിതോ യദ്ഭഗ്നയാച ഭഗവൻ പ്രദപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വന്ദന ദിനേശ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യാ തസ്യ തേ പാദസരോരുഹാർഹണം നിഗാമയേത് സാഖിലാകലംബടാ തദേവ രാസീപ്സിതമീപ്സിതോർച്ഛിതാ യദ്ഭഗ്നയാച ഭഗവാൻ പ്രദപ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജന മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാ തസ്യ തേ പാദസരോരുഹാർഹണം നിഗാമയേ സാഖില കാമലംബടാ
തദേവ രാസീപ്സിതം ഈപ്സിതോർച്ചിതോ യദ്ഭഗ്നയാഞ്ച ഭഗവൻ പ്രദപ്യത്തെ. നമുക്ക് നോക്കാം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ പങ്കജപാദങ്ങളെ ആരാധിക്കുന്ന ഒരു സ്ത്രീയുടെ സർവ്വകാമങ്ങളും അവിടുന്ന് സഫലമാക്കും. എങ്ങനെ തന്നെ ആയാലും ഒരു സ്ത്രീ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി അങ്ങയുടെ പങ്കജപാദങ്ങളെ ആരാധിക്കുന്ന പക്ഷം അവളുടെ ഇച്ഛകൾ അവിടുന്ന് അതിവേഗം സാധിച്ചു കൊടുക്കുമെങ്കിലും അന്ത്യത്തിൽ അവൾ ഹൃദയം തകർന്ന് ദുഃഖിക്കേണ്ടി വരും. ആയതിനാൽ എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി ആരും അങ്ങയുടെ പങ്കജപാദങ്ങളെ ആരാധിക്കേണ്ടതില്ല. പരിശുദ്ധമായ ഭക്തിത സേവനത്തെ ശ്രീ രൂപ ഗോസ്വാമി ഇങ്ങനെ നിർവചിക്കുന്നു: അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം. പരേച്ഛ കർമ്മങ്ങളുടെയോ അഭ്യൂഹങ്ങളുടെയോ വിജയത്തിനുള്ള എന്തെങ്കിലും ഭൗതിക ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനായി ആരും പരമദിയോത്തപുരുഷനായ ഭഗവാനെ ആരാധിക്കരുത്. പരമോന്നതനായ ഭഗവാനെ സേവിക്കുക എന്നാൽ ശരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ അദ്ദേഹത്തെ സേവിക്കുക എന്നാണ് അർത്ഥം. അതിനാൽ നവഭക്തന്മാർ ശാസ്ത്രങ്ങളും ആധ്യാത്മിക ഗുരുവും നൽകുന്ന ക്രമീകൃത തത്വങ്ങൾ കർശനമായി പാലിച്ച് ഭഗവത് ആരാധനയിൽ മുഴുകണമെന്ന് ആജ്ഞാപിക്കുന്നു. ആ രീതിയിൽ ഭക്തി സേവനം നിർവഹിക്കുന്നതിലൂടെ അവൻ ക്രമേണ കൃഷ്ണനിൽ ആകൃഷ്ടനാവുകയും അവനിൽ നിദ്ര കൊള്ളുന്ന യഥാർത്ഥ കൃഷ്ണസ്നേഹം പ്രത്യക്ഷമാകുമ്പോൾ അവൻ യാതൊരു ഫലപ്രതീക്ഷയും പരപ്രേരണയും കൂടാതെ സ്വാഭാവികമായി ഭഗവാനെ സേവിക്കും. ഭഗവാനുമായുള്ള ഒരുവന്റെ ബന്ധത്തിന്റെ പരിപൂർണ തലം ഇതാണ്. അപ്പോൾ ഭഗവാൻ തന്റെ ഭക്തന്റെ സുഖവും സുരക്ഷിതത്വവും ആവശ്യപ്പെടാതെ തന്നെ ഉറപ്പാക്കിക്കൊള്ളും. ഭഗവത്ഗീത 9:22 ശ്രീകൃഷ്ണ ഭഗവാൻ വാഗ്ദാനം നൽകുന്നു: അനന്യചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അനന്യചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ സ്വയം വഹിക്കുമെന്ന് ഉറപ്പിച്ചു പറയും. തന്റെ ഭക്തിത സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഏതൊരാളുടെയും ശ്രദ്ധ പരമോന്നതനായ ഭഗവാൻ സ്വയം ഏറ്റെടുക്കും. അവന് എന്തൊക്കെയുണ്ടെങ്കിലും ഭഗവാൻ സംരക്ഷിക്കുന്നു. അവന് എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഭഗവാൻ നൽകുന്നു. ആകയാൽ ഭൗതികമായ എന്തിനെങ്കിലും വേണ്ടി ഒരുവൻ എന്തിനാണ് ഭഗവാനെ ശല്യപ്പെടുത്തുന്നത്? ആ വിധത്തിലുള്ള പ്രാർത്ഥനകൾ അനാവശ്യമാണ്. ഭഗവാൻ തന്റെ എന്തെങ്കിലും പ്രത്യേക ആഗ്രഹം നിറവേറ്റണമെന്ന് ഒരു ഭക്തൻ ഇച്ഛിച്ചാൽ പോലും ആ ഭക്തൻ ഒരു സകാമ ഭക്തനായി അഥവാ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയോജനം പ്രതീക്ഷിക്കുന്ന ഭക്തനായി പരിഗണിക്കപ്പെടരുത്. ഭഗവത്ഗീത 7:16 ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു: ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. അല്ലയോ ഭരതശ്രേഷ്ഠ അഥവാ അർജുന, 4 തരത്തിലുള്ള പുണ്യവാന്മാർ എനിക്കായി ഭക്തി സേവനം അനുഷ്ഠിക്കും. ദുഃഖിതൻ, ധനമോഹി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ഞാൻ. ഭഗവാൻ അർജുനോട് പറയുന്നു, 4 തരത്തിലുള്ള പുണ്യവാന്മാർ സുഹൃത്തുക്കളായിട്ടുള്ളവര് എന്നെ സമീപിക്കുന്നു, എന്റെ അടുത്തേക്ക് വരുന്നു. അവർക്ക് 4 തരത്തിലുള്ള കാര്യങ്ങൾ നേടാനായിട്ടാണ്. ദുഃഖിതൻ, ധനമോഹി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖത്തിൽ നിന്നും വിടുതൽ നേടാനോ ധനത്തിനു വേണ്ടിയോ പരമദിയോത്തപുരുഷനായ ഭഗവാനെ സമീപിക്കുന്ന ആർത്തനും അർത്ഥാർത്ഥിയും സകാമ ഭക്തരാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും അവർ സകാമ ഭക്തരല്ല, നവഭക്തർ എന്ന നിലയിൽ അവർ കേവലം അജ്ഞരാണ്. ഭഗവത്ഗീതയിൽ പിന്നീട് ഭഗവാൻ പറയുന്നു, ഉദാര സർവ ഏവൈതഹി, അവരെല്ലാം മഹാമനസ്കരാണ്. ആരംഭത്തിൽ ഒരു ഭക്തന് ചില ആഗ്രഹങ്ങൾ ഉണ്ടാകുമെങ്കിലും
കാലാന്തരത്തിൽ അവ ഇല്ലാതാക്കും. അതിനാൽ ശ്രീമദ് ഭാഗവതം ആജ്ഞാപിക്കുന്നു, അകാമാ സർവകാമോ വാ മോക്ഷകാം ഉദാരതിഹി തീവ്രേണ ഭക്തി യോഗേന യചേതാ പുരുഷം പരം. അകാമാ സർവകാമോ വാ മോക്ഷകാമ ഉദാരതിഹി തീവ്രേണ ഭക്തി യോഗേന യചേതാ പുരുഷം പരം. വിശാല ബുദ്ധിയുള്ള ഒരു വ്യക്തി നിറയെ ഭൗതിക കാമങ്ങൾ ഉള്ളവനാണെങ്കിലും ഭൗതിക കാമത്തിൽ നിന്നും സ്വതന്ത്രനാണെങ്കിലും അഥവാ സ്വതന്ത്രനാകാൻ ഇച്ഛിക്കുന്നവനാണെങ്കിലും നിർബന്ധമായും എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ പരമസത്യത്തെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ ആരാധിക്കണം. ശ്രീമദ് ഭാഗവതം 2:3-10 പറയും. ഒരുവന് ഏതാനും ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവൻ മറ്റാരോടുമല്ലാതെ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കണം. അവൻ തന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായി ദേവന്മാരെ സമീപിച്ചാൽ അവനെ നഷ്ടബുദ്ധിയായി എല്ലാ ബോധവും നശിച്ചവനായി പരിഗണിക്കും. ഭഗവത്ഗീത 7:20 ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, കാമേസ്തസ്തൈർഹൃതജ്ഞാന പ്രപത്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. കാമേസ്തസ്തൈർഹൃതജ്ഞാന പ്രപത്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതികാഗ്രഹങ്ങളാൽ മനസ്സ് വികൃതമായവർ ദേവന്മാരെ ശരണം പ്രാപിക്കുകയും അവരുടേതായ പ്രത്യേക നിയമങ്ങളും ക്രമങ്ങളും അനുസരിച്ച് ആരാധന നടത്തുകയും ചെയ്തു. ഭഗവാൻ കാമദേവനാകിയാൽ അദ്ദേഹത്തോട് ഭൗതികമായ യാതൊന്നും ആവശ്യപ്പെടേണ്ടതില്ലെന്ന് ഭൗതിക അഭിലാഷങ്ങളുമായി അദ്ദേഹത്തെ സമീപിക്കുന്നവരെ സ്വന്തം പ്രായോഗിക അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ലക്ഷ്മി ദേവി ഉപദേശിക്കുന്നു. യാതൊരു പ്രയോജനവും പ്രതീക്ഷിക്കാത്ത എല്ലാവരും ഭഗവാനെ സേവിക്കുക മാത്രം ചെയ്യണമെന്ന് അവൾ പറയുന്നു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നതിനാൽ എല്ലാവരുടെയും വിചാരങ്ങൾ അറിയാൻ കഴിയുന്ന അദ്ദേഹം യഥാസമയം അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കും. ആകയാൽ നമ്മുടെ ഭൗതിക അഭിലാഷങ്ങൾ അഭ്യർത്ഥിച്ച് ഭഗവാനെ ശല്യപ്പെടുത്താതെ നമുക്ക് സമ്പൂർണമായും അവിടുത്തെ സേവനങ്ങളെ ആശ്രയിക്കാം. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതോത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത് കേതുമാല വർഷത്തില് അവിടെ ഭഗവാൻ കാമദേവന്റെ രൂപത്തില് പ്രത്യക്ഷനായിരിക്കുന്നു. ആ ഭഗവാനെ ലക്ഷ്മി ദേവി ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് അല്ലെ. അപ്പോ ഭഗവാന്റെ പ്രത്യുപ്ന എന്നുള്ള വിസ്തരണമാണ് ഇവിടെ കാമദേവന്റെ രൂപത്തില് അവതരിച്ചിരിക്കുന്നത്. അപ്പോ 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് തീർച്ചയായും എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പൂർണ്ണമായ സ്വതന്ത്രനായ യജമാനാണ്. അതുകൊണ്ട് താങ്കളുടെ ഇന്ദ്രിയങ്ങൾ
ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി ഒരു ഭർത്താവിനെ ലഭിക്കുവാൻ കഠിന വ്രതങ്ങളോടെ അങ്ങയെ ഉപാസിക്കുന്ന സ്ത്രീകൾ തീർച്ചയായും മായാശക്തി കീഴാണ്. അത്തരം ഒരു ഭർത്താവിനെ തങ്ങൾക്കോ തങ്ങളുടെ സന്താനങ്ങൾക്കോ സംരക്ഷണം നൽകാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവനെ അവരുടെ സമ്പത്തോ ആയുസ്സോ പരിരക്ഷിക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ സ്വയം അങ്ങേക്ക് കീഴിലുള്ള കാലത്തിന്റെയും ഫലേച്ഛകർമ്മങ്ങളുടെയും ഫലങ്ങളുടെയും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെയും ആശ്രിതനാണ്. ഇവിടെ ലക്ഷ്മി ദേവി സ്ത്രീകളോടായിട്ട് പറയുന്നു, നിങ്ങള് ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്, ഭഗവാനോടാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രേമം ഉണ്ടാവേണ്ടത്, ഇഷ്ടം ഉണ്ടാവേണ്ടത്. ആരെങ്കിലും ക്ലാസ് ഒക്കെ കേൾക്കുന്ന ആൾക്കാരുടെ ഭർത്താവൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കുടുംബ പ്രശ്നം ഉണ്ടാവണ്ട. ശ്രീമദ് ഭാഗവതം പറയുന്നു, ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ സംരക്ഷകൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ്. നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് ഈ ജന്മത്തിലെ നമുക്കൊരു ഭർത്താവിനെ ലഭിച്ചു, അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു ഭാര്യയെ ലഭിച്ചു. ഇതൊക്കെ എന്താണ്? നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് ഈ ഒരു ജന്മം ലഭിച്ചിട്ടുള്ള. എന്നാൽ നമ്മുടെ എല്ലാ ജന്മങ്ങളിലുള്ള സംരക്ഷകൻ, യഥാർത്ഥ സംരക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഇപ്പോ ഒരു സ്ത്രീയുടെ ഭർത്താവ് വിചാരിക്കുന്നു, ഞാൻ അവളെയും മക്കളെയും എല്ലാം സംരക്ഷിക്കും എന്നുള്ള കാര്യം. എന്നാൽ ഇവിടെ പറയുന്ന ശ്രീമദ് ഭാഗവതം പറയുന്നു, ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള കാലത്തിന്റെ സ്വാധീനത്തിൽ ആർക്കും ആരെയും സംരക്ഷിക്കുവാനായിട്ട് സാധിക്കും. ഒരാളെ മരണത്തിൽ നിന്നും രക്ഷിക്കുവാനായിട്ട് സാധിക്കില്ല. സാധിക്കും. എങ്ങനെ? നമ്മൾ അവർക്കും കൃഷ്ണാബോധം കൊടുത്തിട്ട് അവര് കൃഷ്ണാബോധത്തിൽ ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കുകയാണെങ്കിൽ അവർക്ക് മരണത്തെ വിജയിക്കുവാൻ കഴിയും. എന്താണ് നമ്മൾ നേരത്തെ പഠിച്ചു ഋഷഭദേവന്റെ പ്രാർത്ഥനകൾ അതിൽ പറയുന്നു ഗുരുർന സസ്യാ സ്വജനേന സസ്യാ പിതാ ന സസ്യാ ജനനീ ന സസ്യാ ദൈവന്ന തസ്യാ ന പതീശ സസ്യാ നമോചയേതി സമുപേദ മൃത്യു. അതിൽ പറയുന്നുണ്ട് ന പതീശ സസ്യ, ഒരു ഭർത്താവല്ല, നമോചയേതി സമുപേദ മൃത്യു, ജനന മരണ ചക്രത്തിൽ നിന്നും തന്റെ ഭാര്യയെ രക്ഷിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ ഒരു ഭർത്താവല്ല. അതുപോലെ ഗുരു തന്നെ ആശ്രയിച്ചിരിക്കുന്ന ഒരു ശിഷ്യനെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്നില്ല, അവൻ യഥാർത്ഥ ഗുരുവല്ല. അതുപോലെ മാതാപിതാക്കൾ എന്ന് പറയുന്നവർ അവരുടെ മക്കളെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയുന്നെങ്കിൽ അവർ യഥാർത്ഥ മാതാപിതാക്കളല്ല. ബന്ധുക്കൾ എന്ന് പറയുന്നവർ അവർക്കും അവരെ ആശ്രയിച്ചിരിക്കുന്നവരെ രക്ഷിക്കാൻ കഴിയുന്നില്ല, അവർ യഥാർത്ഥ ബന്ധുക്കളല്ല. അതുപോലെ ദേവന്മാരെന്ന് പറയുന്ന അവരെ ആശ്രയിച്ചിരിക്കുന്നവരെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ അവരും യഥാർത്ഥത്തില് അവരുടെ രക്ഷകരല്ല. നമോചയേതി സമുപേദം. നമ്മള് അവർക്ക് കൃഷ്ണാബോധം കൊടുത്ത് അവരെ കൃഷ്ണാബോധത്തിൽ ഭഗവാന്റെ ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം തിരിച്ച് ഭഗവാന്റെ അടുത്തേക്കാണ് അവർ പോവുക. അല്ലെങ്കിൽ എന്താണ്? ഇവിടെ വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും. ഈ ജന്മത്തിന് നമ്മൾ നല്ല കുറെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, അങ്ങനെ നമ്മൾ മരിച്ചു പോകും. പിന്നീട് അവരുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് വീണ്ടും വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് തള്ളപ്പെടും, വീണ്ടും കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. അന്ന് നമ്മൾ ഉണ്ടാവില്ല. അപ്പൊ എന്തേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ? ഈ ജന്മത്തിൽ നാം അവരുടെ സംരക്ഷകനായിട്ട് ഉണ്ടെങ്കിൽ, യഥാർത്ഥ സംരക്ഷകൻ ഭഗവാനാണ്. എങ്കിലും അവര് ഇപ്പൊ മക്കളാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭർത്താവ് സംരക്ഷകനാണ്, അല്ലെങ്കിൽ മക്കള് അച്ഛനും അമ്മയും സംരക്ഷകരാണ് എന്നൊക്കെ അവര് ധരിച്ചിരിക്കുന്നു. അങ്ങനെ ആണെങ്കിൽ നമുക്ക് അവർക്ക് കൃഷ്ണാബോധം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവരെ വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പോകുന്നതിൽ നിന്നും രക്ഷിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, യഥാർത്ഥത്തിലെ എല്ലാവരുടെയും സംരക്ഷകൻ ഞാനാണ് എന്ന് ലക്ഷ്മി ദേവി പറയുന്നു. ഭഗവാനാണ് എല്ലാവരുടെയും സംരക്ഷകൻ എന്നുള്ള കാര്യം. ഇപ്പോ പ്രഭാതിയുടെ ഭാവത്തിൽ പറയുന്നു, ഈ ശ്ലോകത്തിൽ ലക്ഷ്മി ദേവി അഥവാ രമ നല്ല ഭർത്താവിനെ ലഭിക്കുവാൻ ഭഗവാനെ ആരാധിക്കുന്ന സ്ത്രീകളോട് അനുകമ്പ പ്രകടിപ്പിക്കുന്നു. അത്തരം സ്ത്രീകൾ സന്താനങ്ങൾ, സമ്പത്ത്, ദീർഘായുസ് അങ്ങനെ അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം നേടി സന്തോഷപൂർവ്വം ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിലും അവർക്കതിന് സാധിക്കാറില്ല. ഭൗതിക ലോകത്തിൽ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന ആൾ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ആശ്രിതനാണ്.
സ്വന്തം ഫലേച്ഛാ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ ആശ്രയിക്കുന്ന ഒരുവൻ അവന്റെ ഭാര്യയെയും അവളുടെ സന്താനങ്ങളെയും സമ്പത്തും ആയുസ്സും സംരക്ഷിക്കുവാൻ കഴിയാത്തതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിനാൽ വാസ്തവത്തിൽ എല്ലാ സ്ത്രീകളുടെയും ഭർത്താവ് കൃഷ്ണനാണ്. എന്താണ് പ്രഭുപാദർ പറയുന്നു, ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഇങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ നോക്കിയാല്, ശാസ്ത്രങ്ങളിലൊക്കെ നോക്കിയാല്, ഇതാണ് തന്റെ ഭാര്യയെയോ സന്താനങ്ങളെയോ സമ്പത്തോ ഒന്നും സംരക്ഷിക്കുവാൻ കഴിയാത്ത ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ ഭഗവാനാണ് എല്ലാവരുടെയും സംരക്ഷിക്കുക. എന്നാൽ ഇവിടെ തെറ്റായി ധരിച്ചിരിക്കുന്നു. ഒരു ഭർത്താവ് വിചാരിക്കുന്നു ഞാനാണ് ആ ഭാര്യയുടെ യഥാർത്ഥ സംരക്ഷകൻ. അതുപോലെ മക്കള് ഒക്കെ ധരിച്ചിരിക്കുന്നു എന്റെ അച്ഛനാണ്, അല്ലെ എന്റെ അമ്മയാണ് എന്റെ സംരക്ഷകൻ. അപ്പോ യഥാർത്ഥത്തില് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, യഥാർത്ഥത്തില് ഒരു കുട്ടിയുടെ മാതാവും പിതാവും ഒന്നുമല്ല, യഥാർത്ഥ സംരക്ഷകൻ ഭഗവാനാണ്. പ്രഹ്ലാദ് മഹാരാജാവിന്റെ പിതാവ് ഹിരണ്യകശിപു, അല്ലെ? ഹിരണ്യകശിപു ആണോ പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിച്ചത്? അല്ല, അല്ലെ? എല്ലാ തരത്തിലും നശിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അതിലൊക്കെ ഭഗവാൻ വന്നിട്ട് ആ കുട്ടിയെ സംരക്ഷിക്കുകയാണ് ഉണ്ടായത്. സ്വന്തം സംരക്ഷിക്കേണ്ട പിതാവ് തന്നെ അവനെ പലതരത്തിലും ദ്രോഹിച്ചു, അല്ലെ? വിഷം കൊടുത്തു കൊല്ലാൻ നോക്കി, തിളക്കുന്ന എണ്ണയിലിട്ടു, അല്ലെ? വിഷപ്പാമ്പുകളുടെ ഇട്ടു, ആനയെ കൊണ്ട് ചവിട്ടിച്ചു, മലയുടെ മുകളിൽ നിന്ന് ചാടി, അങ്ങനെ പല വിധത്തിൽ, അല്ലെ? തീയുടെ അഗ്നികുണ്ഡത്തിലേക്ക് കൊണ്ടുപോയിട്ടു, അല്ലെ? ഹോളികയുടെ മടിയിൽ, അങ്ങനെ പലതരത്തിലും ദ്രോഹിക്കുകയുണ്ടായി. അതുപോലെ നമുക്ക് വേറൊരു ഉദാഹരണം കാണാം. ദ്രൗപദി, അല്ലെ? വില്യമംഗല ഠാക്കൂർ പാടുന്നു, അഗ്രേ കുരുണാം മദ പാണ്ഡവാനാം ദുശാസനേന ഹൃതവസ്ത്രകേശ കൃഷ്ണാ തഥാ ക്രോശധനന്യനാദ ഗോവിന്ദ ദാമോദര മാധവേദി. കൃഷ്ണ, ഇവിടെ പറഞ്ഞിരിക്കുന്ന കൃഷ്ണ എന്ന് പറയുന്നത് ദ്രൗപദി. കൃഷ്ണ എന്ന് പറയുന്നത് കൃഷ്ണനല്ല, കൃഷ്ണ പറഞ്ഞിരിക്കുന്നത് ആരെ കുറിച്ചാണ്? ദ്രൗപദി. അഗ്രേ കുരുന മത പാണ്ഡവാന, ആ കുരുസഭയിൽ വെച്ചിട്ട് അഗ്രേ കുരുന അത പാണ്ഡവാന, പാണ്ഡവരുടെ മുമ്പിൽ വെച്ച്, അല്ലെ? തടിമിടുക്കുള്ള 5 പേരുണ്ടായിരുന്നു ഭർത്താക്കന്മാരായിട്ട്, അല്ലെ? എല്ലാവരും ഓരോ രീതിയിലും അത്രയും ശക്തരായിട്ടുള്ള ആൾക്കാർ. ആ 5 ഭർത്താക്കന്മാരും നോക്കി നിൽക്കുകയാണ് ദുശാസൻ, അല്ലെ? അഗ്രേ കുരുനാം മത പാണ്ഡവാനാം ദുശാസനേന ഹൃതവസ്ത്രകേശ. ദുശാസൻ എന്താ ഇത്? ദ്രൗപദിയുടെ മുടി പിടിച്ച് അഴിച്ചിട്ടു, വസ്ത്രങ്ങളും പിടിച്ചു വലിച്ചു. ദ്രൗപദി ഉറക്കെ വിളിക്കുകയുണ്ടായി, അല്ലെ? കൃഷ്ണാ തഥാ ക്രോശധനന്യനാദ ഗോവിന്ദ ദാമോദര മാധവേദി. വില്യമംഗല ഠാക്കൂർ ഓരോ ലീലകളെ കുറിച്ചിട്ടും വിവരിക്കുന്നു അദ്ദേഹത്തിന്റെ ആ ഗോവിന്ദ ദാമോദര മാധവേദി എന്നുള്ള ആ സ്തോത്രത്തിൽ. കൂടുതലും ദശമസ്കന്ധത്തിലുള്ള ലീലകൾ. അപ്പൊ ഇതില് ആ ഒരു ദ്രൗപദിയുടെ ആ വസ്ത്രാക്ഷേപം ചെയ്തിട്ടുള്ള ലീലയെ കുറിച്ച് പറയുന്നു. ഇത്രയും ബന്ധുക്കളൊക്കെ ഉണ്ട്, അല്ലെ? കുരുവംശം എന്ന് പറയുന്നത് എല്ലാവരും ചേർന്നിട്ടുള്ളത്, പാണ്ഡവരും കൗരവരും എല്ലാവരും, അല്ലെ? അപ്പൊ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ കൗരവർ, കുരുവംശം എന്ന് പറയുമ്പോൾ എല്ലാവരും ബന്ധുക്കളാണ്, അല്ലെ? കുരുവംശം എന്ന് പറയുന്നത് കൗരവരെ കുറിച്ച് മാത്രമല്ല. എന്നാൽ ധൃതരാഷ്ട്രം ദുര്യോധനൊക്കെ ആ വംശപാരമ്പര്യം പോലും നൽകുകയുണ്ടായിരുന്നില്ല പാണ്ഡവർക്ക്, അല്ലെ? ഭഗവത്ഗീതയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ധൃതരാഷ്ട്രം ചോദിക്കുന്നത്, അല്ലെ? എന്റെ പുത്രന്മാരും പാണ്ഡുവിന്റെ പുത്രന്മാരും. അപ്പൊ അവിടെ വംശപാരമ്പര്യം. അപ്പോ കുരുവംശം എന്ന് പറയുമ്പോ അപ്പൊ എല്ലാവരും ബന്ധുക്കളാണ്, അല്ലെ? ഓ സഹോദരങ്ങളാണ്. സഹോദരന്റെ പത്നിയെ അപമാനിക്കാനായിട്ട് വരികയുണ്ടായി, അല്ലെ? അത് കണ്ടു നിൽക്കാനായിട്ട് ധാരാളം പേരും, അല്ലെ? ധാരാളം ബന്ധുജനങ്ങളും ഗുരുജനങ്ങളും അവരൊക്കെ ഉണ്ട്, അല്ലെ? അവരൊന്നും എന്നാലേ ദ്രൗപദിയെ സംരക്ഷിച്ചില്ല, അല്ലെ? ദ്രൗപദിക്കറിയാം യഥാർത്ഥ സംരക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്, അല്ലെ? അതുകൊണ്ടാണ് ദ്രൗപദി അങ്ങനെ കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നത് ഇവിടെ
ദ്രൗപദിയെ കുറിച്ചിട്ടാണ്, അല്ലാതെ ഭഗവാനെയല്ല വിളിക്കുന്നത്. കൃഷ്ണ എന്നത് ദ്രൗപദിയുടെ വേറൊരു പേരാണ്. കൃഷ്ണാതദാക്രോശിതനന്യനാഥ ഗോവിന്ദ ദാമോദരം. എന്റെ നാഥ, അങ്ങല്ലാതെ വേറെ ആരും എനിക്ക് സംരക്ഷകനായിട്ടില്ല, അങ്ങ് തന്നെ സ്വയം. മഹാഭാരതത്തിലും അതുപോലെ തന്നെയുള്ള പ്രാർത്ഥനയാണ്. ശംഖചക്ര അങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പോ യഥാർത്ഥത്തില് ദ്രൗപദി മനസ്സിലാക്കി, എന്റെ ഈ തടിമിടിക്കുള്ള 5 ഭർത്താക്കന്മാരൊന്നുമല്ല എന്റെ സംരക്ഷകൻ, അവരൊക്കെ അവിടെ കണ്ടു നിൽക്കും അല്ലെ. അപ്പോ ഭഗവാൻ മാത്രമേ യഥാർത്ഥ സംരക്ഷകനായി. ഭഗവാൻ എന്താ ചെയ്തിട്ടുള്ളത്? ആദ്യം ദ്രൗപദി സ്വന്തം ശക്തി കൊണ്ട് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് ശ്രമിച്ചു എന്ന് പറയും. ഒരു കൈ കൊണ്ട് സാരിയൊക്കെ പിടിച്ചു, മറുകൈകൊണ്ട് ഭഗവാനെ. അവസാനം യാതൊരു ലക്ഷ്യമില്ലാതപ്പോൾ എന്താണ്, 2 കൈകളും ഉയർത്തിയിട്ട് വിളിക്കുകയുണ്ടായി എന്ന്. അപ്പോ ഭഗവാൻ അവിടെ വസ്ത്രത്തിന്റെ രൂപത്തിൽ അവതരിച്ചു അല്ലെ. ഭഗവാൻ പല രീതിയിലും അവതരിച്ചു. ഇവിടെ കേശവധൃത വസ്ത്രശരീര വസ്ത്രമായിട്ട് ഇവിടെ അവതരിച്ചു അല്ലെ. ഭഗവാൻ ദാരുബ്രഹ്മനായിട്ടും ശിലയായിട്ടും സാലഗ്രാം ശില, അങ്ങനെ പല രൂപത്തിൽ അവതരിച്ചു. അപ്പൊ ഇവിടെ ദ്രൗപദിക്ക് ഏത് രൂപത്തിൽ? വസ്ത്രത്തിന്റെ രൂപത്തിൽ അല്ലെ. അപ്പൊ ദ്രൗപദി നേരത്തെ ചെറിയൊരു കാര്യം ചെയ്തിരുന്നു. ഭഗവാൻ ഒരു ചെറിയൊരു സേവനം ചെയ്തു. ഭഗവാന്റെ വിരലില് ചെറിയൊരു മുറിവുണ്ടായപ്പോൾ മറ്റുള്ളവരൊക്കെ മരുന്ന് തിരക്കിയിട്ടും വൈദ്യരെ തിരക്കിയിട്ടൊക്കെ പല ഭാഗത്തും ഓടുകയുണ്ടായി. എന്നാൽ ദ്രൗപദി ഒരു വിശേഷ ചടങ്ങിനായിട്ട് ധരിച്ചിട്ടുള്ള ആ വില കൂടിയുള്ള പട്ടുവസ്ത്രം കീറിയിട്ട് അതിൽ നിന്നും ഒരല്പം എടുത്തിട്ട് ഭഗവാന്റെ വിരലില് കെട്ടിക്കൊടുക്കും. ഭഗവാൻ തിരിച്ചു പറയുകയുണ്ടായി, ഞാൻ ഇതൊരിക്കലും മറക്കില്ല. അപ്പോ അത് തന്നെയാണ് ഇവിടെ ദ്രൗപദി ഒരു ചെറിയ കഷ്ണം മാത്രമേ കൊടുത്തുള്ളൂ അല്ലെ. ഭഗവാൻ വസ്ത്രമായിട്ട് അവതരിച്ചിട്ട് ആ വസ്ത്രം സാരി പിടിച്ച് വലിച്ച് ദുശാസനും കൂട്ടുകാരൊക്കെ ബോധരഹിതരായി വീണു. ഇപ്പോ അത്രയും നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായതേ മഹതോപരി. നമ്മൾ ചെയ്യുന്ന ഒരു സേവനങ്ങളും ഒരിക്കലും പാഴായി പോവില്ല, അത് നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കും. അപ്പൊ ഇവിടെ പ്രഭാതർ പറയുന്നത് ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. യഥാർത്ഥത്തില് ഭർത്താക്കന്മാരെന്ന് പറയുന്നവരല്ല യഥാർത്ഥ സംരക്ഷകരെന്ന് പറയും. ഒരുവനെ അവന്റെ ഭാര്യയും അവളുടെ സന്താനങ്ങളെയും സമ്പത്തും ആയുസ്സും സംരക്ഷിക്കുവാൻ കഴിയാതെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിനാൽ വാസ്തവത്തിൽ എല്ലാ സ്ത്രീകളുടെയും ഭർത്താവ് കൃഷ്ണനാണ്, പരമോന്നതനായ ഭർത്താവ്. ഗോപികമാർ മുക്താത്മാക്കളായിരുന്നതിനാൽ അവർക്ക് ഈ വസ്തുത അറിയാമായിരുന്നു. അതുമൂലം അവർ അവരുടെ ഭൗതികരായ ഭർത്താക്കന്മാരെ തള്ളിക്കളയുകയും യഥാർത്ഥ ഭർത്താവായ കൃഷ്ണനെ സ്വീകരിക്കുകയും ചെയ്തു. കൃഷ്ണൻ ഗോപികമാരുടെ മാത്രമല്ല എല്ലാ ജീവസത്തകളുടെയും ഭർത്താവാണ്. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പ്രകൃതി എന്ന് വിവരിക്കപ്പെട്ടിട്ടുള്ളത് പുരുഷ എന്നാൽ എല്ലാ ജീവസത്തകളുടെയും ഭർത്താവാണെന്ന് എല്ലാവരും പരിപൂർണമായി മനസ്സിലാക്കണം. ഭഗവത്ഗീത 10:12 കൃഷ്ണനെ മാത്രമേ പുരുഷനെന്ന് സംബോധന ചെയ്യുന്നുള്ളൂ. പരബ്രഹ്മ പരന്താമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവമചം. ഇവിടെ എന്താ പറയുന്നത്? ഗോപികമാർക്ക് അറിയാം അവരുടെ യഥാർത്ഥ സംരക്ഷകൻ ഭഗവാനാണെന്നുള്ള കാര്യം. അവര് ഭൗതികമായിട്ടുള്ള ഈ ഭർത്താക്കന്മാരെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഭഗവാനെ സേവിക്കുവാനായിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ആ ഓടക്കുഴൽ വിളി നാദം കേൾക്കുമ്പോൾ അവരൊക്കെ അവർ ചെയ്യുന്ന എല്ലാ ജോലികളും മതിയാക്കി അവിടുന്ന് ഓടിപ്പോകുമായിരുന്നു ഭഗവാനെ കാണുവാൻ, ഭഗവാൻ സേവനങ്ങൾ ചെയ്യാനായിട്ട്. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിലൊക്കെ ദശമസ്കന്ധത്തിലൊക്കെ വളരെ വിശദമായിട്ട്. അപ്പൊ അവർക്കറിയാം യഥാർത്ഥ സംരക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും ആ യജ്ഞ
പത്നിമാർ അല്ലെ, യജ്ഞങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണരുടെ പത്നിമാർ, അവര് ഭഗവാനെ കാണാനായിട്ട് പോയിട്ട് ഭഗവാനെ കണ്ടതിന് ശേഷം അവര് ഞങ്ങൾ ഇനി തിരിച്ച് ഭവനത്തിലേക്ക് പോകുന്നില്ല എന്ന് പറയുണ്ടായി. നമ്മുടെ യഥാർത്ഥ സംരക്ഷകനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നതിന് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ അവസാനം അവരെ ഒരു മയത്തില് പറഞ്ഞയക്കുകയാണ് അല്ലെ. ബ്രാഹ്മണര് അവിടെ യജ്ഞങ്ങൾ ചെയ്യുമ്പം അവിടെ പ്രസാദം ചോദിക്കുവാനായിട്ട് അല്ലെ ഭഗവാൻ കൂട്ടുകാരെ അയച്ചു. കൃഷ്ണനും ബലരാമനും വിശന്നിരിക്കുന്നു, അല്പം പ്രസാദം തരണം എന്ന് പറഞ്ഞിട്ട് നൽകിയില്ല. അവരത് കേട്ടത് പോലും അല്ലെ. എന്നാൽ ഭഗവാൻ വീണ്ടും പറഞ്ഞയച്ചു, നിങ്ങൾ ഇനി അവിടേക്ക് വേണ്ട, ആ യജ്ഞങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണരുടെ പത്നിമാരെ അടുത്ത് പോയിട്ട് അവരോട് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു അല്ലെ. അവരോട് ചോദിക്കേണ്ട താമസം. അവരെ കൃഷ്ണനും ബലരാമനും ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ എവിടെ എന്ന് ചോദിച്ചിട്ട് എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് തലയിൽ വെച്ചുകൊണ്ട് ഓടുകയുണ്ടായി അല്ലെ. ഉണ്ടാക്കിയ എല്ലാ സാധനങ്ങളും യജ്ഞങ്ങൾക്കും അവിടെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുവാനായിട്ട് ഉണ്ടാക്കിയത് അല്ലെ. ഭഗവാനെ സമർപ്പിക്കാനും അല്ലെ, അവരെല്ലാം യജ്ഞത്തിൽ സമർപ്പിക്കുന്നു. എന്നാൽ ഇവിടെ ഭഗവാന് നേരിട്ട് കൊണ്ടു കൊടുക്കുവാനായിട്ടാണ് ബ്രാഹ്മണ പത്നിമാർ പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. എല്ലാം എടുത്തിട്ട് ഭർത്താക്കന്മാർ പോലും അറിയാതെ അവർ പോവുകയും അതൊക്കെ കൃഷ്ണനും ബലരാമനും കൂട്ടുകാർക്കൊക്കെ കൊടുക്കുകയും അവർ പിന്നീട് പറഞ്ഞു, ഞങ്ങൾ ഇനി എവിടേക്കും പോകുന്നില്ല, തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നില്ല, ഞങ്ങളൊക്കെ നിങ്ങൾ കൂടെ തന്നെയുണ്ട് എന്ന്. അപ്പോ അവരൊക്കെ അത്രയും ഭാഗ്യം ചെയ്തിട്ടുള്ളവരാണ്. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ബ്രഹ്മാവ് പറഞ്ഞു, അഹോഭാഗ്യം നന്ദഗോപവ്രജോസം എൻ മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാതനം. ബ്രഹ്മാവ് പറയുന്നു, അഹോഭാഗ്യം എന്ത് ഭാഗ്യവാന്മാരാണ്, എന്ത് ഭാഗ്യവാന്മാരാണ് വൃന്ദാവനവാസികള്. അവരെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് സേവനം ചെയ്യുന്നു. ഭഗവാന്റെ കൂടെ കളിക്കുന്ന ആ ഗോപന്മാരൊക്കെ, യശോദാമാതാവും നന്ദ മഹാരാജാവും ഒക്കെ ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നു. അവരുടെ കൊച്ചുകുട്ടിയായിട്ട് താലോലിക്കുന്നു. അതുപോലെ ഗോപികന്മാരൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നു. ഗോപന്മാരൊക്കെ ഭഗവാന്റെ കൂടെ കളിക്കുന്നു. ഇവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. അതാണ് പ്രഭാതിലൂടെ പറയുന്നു, ഗോപികമാർക്കൊക്കെ അറിയാം യഥാർത്ഥ ഭർത്താവ്, യഥാർത്ഥ സംരക്ഷകൻ കൃഷ്ണനാണെന്ന കാര്യം. അതുകൊണ്ട് അവര് ഭഗവാന്റെ അടുത്ത് പോയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ഭഗവത്ഗീതയിലും പറയുന്നു, പരബ്രഹ്മ പരന്താമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവം അചംബിക്കുന്നു. അങ്ങ് പരമമായ ബ്രഹ്മവും ആത്യന്തികനും പരമമായ ധാമവും പവിത്രീകരിക്കുന്നവനും നിരപേക്ഷ സത്യവും ശാശ്വതമായ ദിവ്യനായ വ്യക്തിയുമാണ് അങ്ങ്. ആദി ദൈവം അതീന്ദ്രിയനും മൂലവും അച്ഛനും സർവവ്യാപിയായ സൗന്ദര്യവുമാകുന്നു. കൃഷ്ണനാണ് യഥാർത്ഥ പുരുഷൻ. ജീവസത്തുകൾ പ്രകൃതിയും അപ്രകാരം കൃഷ്ണൻ ആസ്വാദകനും ജീവസത്തുകളെല്ലാം അദ്ദേഹത്താൽ ആസ്വദിക്കപ്പെടാൻ ഉദ്ദേശിക്കപ്പെട്ടവരുമാണ്. അതിനാൽ തന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു ഭൗതിക ഭർത്താവിനെ തേടുന്ന ഏതൊരു സ്ത്രീയും ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഭർത്താവാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു പുരുഷനും മായയുടെ പിടിയിലാണ്. ഒരു ഭർത്താവായി തീരുക എന്നാൽ ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും സമ്പത്തും സുരക്ഷിതത്വവും നൽകി സംരക്ഷിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ തന്നെ ആയാലും ഒരു ഭൗതിക ഭർത്താവ് അവന്റെ കർമ്മങ്ങളുടെ ആശ്രിതനാകായാൽ അവനാൽ ഇത് അസാധ്യമാണ്. കർമ്മണാ ദൈവനേത്രേണ, അവന്റെ പരിസ്ഥിതികളെല്ലാം അവന്റെ കഴിഞ്ഞ ഫലേച്ഛ കർമ്മങ്ങളാൽ നിശ്ചയിക്കപ്പെട്ടതാണ്. അതിനാൽ തനിക്ക് തന്റെ ഭാര്യയെ സംരക്ഷിക്കുവാൻ കഴിയുമെന്നൊരുവൻ അഭിമാനത്തോടെ ചിന്തിക്കുന്ന വർഷം അവൻ മായയിലാണ്. ഒരേ ഒരു ഭർത്താവ് കൃഷ്ണൻ മാത്രമാകിയാൽ ഈ ഭൗതിക ലോകത്തിൽ ഭാര്യ ഭർത്തൃബന്ധം സമ്പൂർണ്ണമല്ല. നമുക്ക് വിവാഹിതരാകാൻ ആഗ്രഹമുള്ളതിനാൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് എന്ന് പറയപ്പെടുന്ന ഒരാളെയും ഒരു ഭർത്താവിന് ഭാര്യ എന്ന് വിളിക്കപ്പെടുന്ന ഒരാളെയും ഇരുവരുടെയും പരസ്പര സംതൃപ്തിക്ക് വേണ്ടി അനുവദിച്ചു നൽകുന്നുവെന്ന് മാത്രം. ഈ ശോഭനിഷത്തിൽ ഇങ്ങനെ പറയുന്നു, തേന തൊക്തേന പുഞ്ചീതാഹ. ഭഗവാൻ ഓരോരുത്തർക്കും അവരവർക്ക് അർഹമായത് നൽകുന്നു. വാസ്തവത്തിൽ എല്ലാ ജീവസത്തുകളും പ്രകൃതി അഥവാ സ്ത്രീകളാകുന്നു. കൃഷ്ണൻ മാത്രം ഭർത്താവുമാണ്. എന്താ പറയുന്നത്, നമുക്ക് അങ്ങനെ ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു ഭാര്യയെയോ ഒരു ഭർത്താവിനെയോ ലഭിക്കുന്നു ഈ ജന്മത്തിൽ. അപ്പൊ നമ്മുടെ എല്ലാ ജന്മത്തിലുമുള്ള യഥാർത്ഥ സംരക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. യഥാർത്ഥ പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഇതിന്റെ ചരിതാമത്തിൽ പറയുന്നു, ഏകലേശ്വര കൃഷ്ണ അരസഭൃത്യ തൈച്ചേക്കാരെ നൃത്യ. എല്ലാവരുടെയും യഥാർത്ഥ യജമാനൻ അഥവാ ഭർത്താവ് കൃഷ്ണനും ഭർത്താവിന്റെയോ ഭാര്യയുടെ രൂപം സ്വീകരിക്കുന്നവരെല്ലാം അദ്ദേഹത്തിന്റെ ഇച്ഛക്കനുസരിച്ച് നൃത്തം ചവിട്ടുന്നവരുമാണ്.
ഭാര്യാഭർത്താക്കന്മാർക്ക് ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി സംയോജിക്കുവാൻ കഴിഞ്ഞേക്കും. പക്ഷെ ഇന്ദ്രിയങ്ങളെ പ്രവർത്തന സജ്ജമാക്കുന്നത് ഋഷികേശനാകിയാൽ അദ്ദേഹമാണ് യഥാർത്ഥ ഭർത്താവ്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥൻ ആരാണ്? ഋഷികേശൻ, ഭഗവാൻ തന്നെയാണ്. യഥാർത്ഥ ഭർത്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. മറ്റുള്ളവരൊക്കെ എന്താണ്? ഭഗവാന്റെ സേവകരാണ്. ഏകല ഈശ്വര കൃഷ്ണ ആരസഭ, കൃഷ്ണൻ മാത്രമാണ് ഒരേ ഒരു ഈശ്വരൻ. മറ്റുള്ളവരൊക്കെ എന്താണ്? ആ ഈശ്വരന്റെ, ഭഗവാന്റെ, കൃഷ്ണന്റെ സേവകരാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. എല്ലാവർക്കും നന്ദി. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തപുരി വൈഷ്ണവ വന്ദിക്കേ. ശ്രീ പ്രഭുപാദ്.